സൗണ്ട് ഓഫ് ലൈഫിൻ്റെ എമ്മി തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാചകം ഒരു കലയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഭക്ഷണപ്രിയരും ചിലരെങ്കിലും പാചകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. പക്ഷേ പെട്ടെന്ന് കുറച്ച് വിരുന്നുകാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളാകെ പകച്ചു പോകും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ചിലപ്പോഴൊക്കെ ഫ്രൈഡ് റൈസിന് ചിക്കൻ കറിയും ബിരിയാണിക്ക് ഗോബി മഞ്ചൂരിയും ഉണ്ടാക്കും. പക്ഷേ വിഭവങ്ങളിൽ കോമ്പിനേഷൻ ഒരു പ്രധാന ഘടകമാണ്. ഫ്രൈഡ് റൈസിന് ചിക്കൻ കറിയും ബിരിയാണിക്ക് ഗോബി മഞ്ചൂരിയും അത്ര ചേർന്നെന്ന് വരില്ല. എന്നാൽ വളരെ ചേരാവുന്ന വിഭവങ്ങളുടെ ഒരു കോമ്പിനേഷനുമായിട്ടാണ് എമ്മി തോട്ട്സ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ എമ്മി തോട്ട്സിൽ ഞാൻ വിനീത, ഇത് ബിനീത. പറയൂ ബിനീത, ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്നൊരു 5 പേരടങ്ങുന്ന ഒരു കുടുംബം ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നാൽ നമ്മൾ എന്തുണ്ടാക്കും? ഒരു കൂട്ടം വിഭവങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നത് ഒരു 3/4 മണിക്കൂർ മുതൽ മാക്സിമം 1 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കൂട്ടം വിഭവങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിൽ ആദ്യം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ ചിക്കൻ കറിയാണ്. കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടുള്ള ചിക്കൻ കറി. പിന്നെ അതിന് നമുക്കൊരു സാലഡ്, പിക്കിള്, പപ്പടം. ഓക്കെ, നമ്മൾ എന്ത് അരിയാണ് ഇതിന് യൂസ് ചെയ്യുക? ബസ്മതി റൈസ് ആണോ അതോ കൈമ, ജീരകശാല അങ്ങനത്തെ ബിരിയാണി റൈസ് ആണോ? എന്താണ് ഇതിന് ഉപയോഗിക്കുക? അപ്പം നമുക്ക് സ്വാദേറിയ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ജീരകശാല പോലത്തെ അരികളാണ് ഉപയോഗിക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല അരി. 5 പേർക്ക് വേണ്ട വിഭവങ്ങളുടെ അളവുകൾ ഒന്ന് പറയാമോ? 5 പേർക്ക്, മുതിർന്ന 5 പേരാണെങ്കിൽ ഒരു കിലോ അരി, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഗ്ലാസ്സിന് ഒരു 5-5.5 ഗ്ലാസിൻ്റെ അടുത്ത് വരും. അങ്ങനെ 1 കിലോ അരിയാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അതിലേക്ക് വേണ്ട നെയ്ച്ചോറിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണ്? നെയ്ച്ചോറിന് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം നെയ്യാണ്. നമ്മൾ ഡാൽഡയിൽ ഉണ്ടാക്കാം നെയ്ച്ചോറ്, പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്വാദ് നെയ്ച്ചോറ് എന്ന പേര് പോലെ തന്നെ നെയ്യിലുണ്ടാക്കുന്നതാണ് ഏറ്റവും നന്നായിരിക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാ സാധനങ്ങളും വറുത്തെടുക്കുന്നത് നെയ്യിലായിരിക്കണം. 1 കിലോ അരിയിലേക്ക് ശരിക്കും ഒരു 1/4 കിലോ നെയ്യ്. മറ്റ് ഐറ്റങ്ങളൊന്ന് പറയാം. മറ്റ് ഐറ്റങ്ങൾ അതിൽ പിന്നെ വേണ്ട സാധനം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, മുന്തിരി, ഇത് രണ്ടുമാണ് പിന്നെ വേണ്ടത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള. നൈസായിട്ടെന്ന് പറഞ്ഞാൽ എത്ര കനം കുറച്ച് അരിയാൻ പറ്റുമോ, ഇത്രയും കനം കുറച്ച് എത്ര അരിയാൻ പറ്റുമോ, ആ കനം കുറവിലാണ് അതിൻ്റെ സ്വാധീനിക്കുന്നത്. അപ്പോൾ അത്രയും കനം കുറച്ചിട്ട് ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 ഇടത്തരം വലുപ്പമുള്ള ഒരു 3 സവാള, അതാണ് പിന്നെ അതിന് വേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് കറിയാമ്പൂ എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ, പട്ട. ഇത്രയാണ് നെയ്ച്ചോറിന് വേണ്ടതായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള സാധനം. പിന്നെ നമ്മൾ അതിൽ ഉപയോഗിക്കുക ക്യാരറ്റാണ്. ക്യാരറ്റ് നമുക്കിപ്പോൾ എന്ത് പച്ചക്കറി വേണമെങ്കിൽ ഇടാം, പക്ഷേ നമ്മൾ നെയ്ച്ചോറിൽ കൂടുതൽ നമ്മൾ ക്യാരറ്റാണ് ചേരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 2 ക്യാരറ്റ്, ഒരു ഇടത്തരം വലുപ്പമുള്ള 2 ക്യാരറ്റ്. ഇത്രയും ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി ചിക്കൻ കറിക്ക് വേണ്ടത്. ചിക്കൻ കറിക്ക് ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1.5 കിലോ ചിക്കൻ. 1 കിലോ മൊത്തം 1.5 കിലോ ഉണ്ടായിരിക്കും. 1.5 കിലോ ചിക്കൻ്റെ അതൊരു സാധാരണ നമ്മൾ ചിക്കൻ കറിക്ക് ഉപയോഗിക്കുന്ന പീസ്, ഇത്ര ഒരു ഇടത്തരം വലുപ്പമുള്ള പീസുകളാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഒരു ചിക്കൻ്റെ എല്ലാ പാർട്സും ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പാർട്സ് ഇഷ്ടപ്പെടാത്ത വേണമെങ്കിൽ മാറ്റി വയ്ക്കാം, പക്ഷെ ഇതിലിപ്പോൾ എല്ലാ ചിക്കൻ്റെ എല്ലാ പാർട്സും ലിവറും എല്ലാം ഉണ്ട്. ഇപ്പോൾ 1.5 കിലോ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ആ ഗ്രേവി ടൈപ്പിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് 2 സവാള, അതും ഈ പറഞ്ഞ പോലെ ഇടത്തരം വലുപ്പമുള്ള 2 സവാള. അത് കനം കുറച്ച് അരിയണമെന്നൊന്നുമില്ല, സാധാരണ നമുക്ക് എങ്ങനെ അരിഞ്ഞെടുക്കാൻ പറ്റുമോ അങ്ങനെ നമ്മൾ എടുക്കുക. പിന്നെ നമ്മളൊരു 3 തക്കാളി. തക്കാളി ഗ്രേവി ആയതുകൊണ്ടാണ് തക്കാളി 3 എണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്രേവി കുറച്ച് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ തക്കാളി കുറച്ചുകൂടി കൂടുതൽ എടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി കനം കുറയണമെന്നില്ല, പക്ഷേ ഈ നീളത്തിൽ അരിയുന്നത് എന്തുകൊണ്ടാണെന്നത് ഉണ്ടാക്കുന്ന സമയത്ത് പറയാം എന്തുകൊണ്ടാണ് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചിക്കൻ മസാല. ഇപ്പോൾ ചിക്കൻ മസാല ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി, എന്താ നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മളതിൽ മല്ലിയില, ഒരു ചെറുനാരങ്ങ. ഇത്രയും സാധനങ്ങളാണ് ചിക്കൻ കറിക്ക് വേണ്ടത്. ഇനി നമുക്ക് എന്താ തൈര് വെച്ചിട്ടുള്ള അത് നമ്മൾ സാലഡ് ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ, സാലഡും കൂടെ അതിനൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് സാലഡ് ഉണ്ടാക്കാനാണ്. വേറെ എന്തൊക്കെയാണ് ഇതിലേക്ക് കോമ്പിനേഷൻ വരുന്നത്? ഇതിലേക്ക് നമുക്ക് പിക്കിള് മെയിനായിട്ട് നമ്മൾ ചെറുനാരങ്ങ പിക്കിളാണ് നമ്മൾ മെയിനായിട്ട് ഇതിനൊരു ടേസ്റ്റ് വരെ ചെറുനാരങ്ങ പിക്കിളാണ്. അപ്പോൾ ചെറുനാരങ്ങ പിക്കിൾ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പപ്പടം എന്തായാലും വീട്ടിലൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എപ്പോഴും. അപ്പോൾ പപ്പടം കൂടെ കാച്ചി വെച്ച് കഴിഞ്ഞാൽ മേശ നിറഞ്ഞിരിക്കുന്ന വിഭവങ്ങളായി. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അതിഥികളെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം കൂടിയാണ്. അപ്പം മേശ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ കഴിക്കുന്നവർക്കും നമുക്ക് വിളമ്പുന്നവർക്കും അതൊരു സന്തോഷമാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലിപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനേക്കാൾ മുമ്പ് നമുക്കിതിൽ വെള്ളം തിളപ്പിക്കണം. തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് ഇപ്പോൾ അരി നമ്മൾ കുതിർത്തി വെച്ചിരുന്നല്ലോ, അതുകൊണ്ട് ഇപ്പോൾ വെള്ളം നമുക്ക് ഒരുപാട് വേണം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ശരിക്കും കണക്ക്. അത് നല്ല തിളച്ച വെള്ളം. അപ്പോൾ ഞാനിവിടെ ഒരു 8 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിടണം. ഇതിൽ നമ്മൾ റൈസിലല്ല ഉപ്പിടുക, വെള്ളത്തിലാണ് ഉപ്പിടുക. അപ്പോൾ നമ്മൾ ഏകദേശം ഉപ്പിൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് ഇതിലിപ്പോൾ ഞാനൊരു 2 ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. 2 ടീസ്പൂണോളം ഉപ്പിട്ടുണ്ട്. ഇനി നമ്മളിത് നോക്കിയതിന് ശേഷം നമുക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ അത് നമുക്ക് റൈസിൽ കുറച്ചില്ല ഉപ്പ്. ഏകദേശം ഇത്രയും വേണ്ടി വരുള്ളൂ ഉപ്പ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇത് ചെയ്യേണ്ടത് നെയ്യാണ്. നമുക്ക് ഈ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കണം. അപ്പം നെയ്യ് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് എടുക്കുക. ടീസ്പൂൺ അല്ല കേട്ടോ, ഞാൻ ഇതിന് ടേബിൾ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ ടീസ്പൂൺ ആകുമ്പോൾ അതിലൊരു 3 ടീസ്പൂണാണ് 1 ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതിൽ ഞാനൊരു 2-2.5 ടേബിൾ സ്പൂണാണ് നെയ്യ് ഒഴിച്ചത്. നെയ്യൊന്ന് ചൂടായി. നെയ്യ് ചൂടായതിനു ശേഷം നമ്മൾ ആദ്യം ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇതിലൊരു 100 ഗ്രാമോളം അണ്ടിപ്പരിപ്പുണ്ട്. അത് ആവശ്യം ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇടാം, കുറച്ചാണെങ്കിൽ കുറച്ചില്ല. അതനുസരിച്ച് ഞാനൊരു 100 ഗ്രാം എടുത്തിരിക്കുന്നത്. 100 ഗ്രാം അണ്ടിപ്പരിപ്പ് നമ്മൾ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഇതെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിലിപ്പോൾ നെയ്യുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. ഈ മുന്തിരി ഇതുപോലെ 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വേണ്ട മുന്തിരി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നെയ്യില്ല. അപ്പം നമ്മൾ 2 സ്പൂണും കൂടെ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇത് ഓൾറെഡി ചൂടായിരിക്കുന്ന പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് നെയ്യ് ഉരുകും. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് നമ്മളിപ്പോൾ ഒരു 4 കഷ്ണം പട്ട, പിന്നെ ഏലക്കായ നമ്മൾ പൊളിച്ചിട്ട് ഏലക്കായ, അതായത് തൊലി ഇടണ്ട. അപ്പോൾ ഏലക്കായ ഇതൊക്കെ ഒരു 10 ഏലക്കായ, 2 കഷ്ണം കരയാമ്പൂവൊക്കെ ഇട്ട് ഇതൊക്കെ പട്ടയൊക്കെ ഇടുക. അതായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചെയ്യേണ്ടത് നമുക്ക് അരി ഇതിലേക്ക് ഇടാം. നമുക്ക് അരി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് സിമ്മിലായിരിക്കണം, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മളിത് സിമ്മിലിട്ടിട്ട് നമുക്ക് നെയ്യ് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യ് ഇതിലൊഴിക്കാം. നെയ്യ് ചൂടാൻ വെയിറ്റ് ചെയ്യേണ്ട, അത് ചൂടാണ്. അപ്പോൾ നമ്മൾ നെയ്യ് ഇപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് 1/4 കിലോ നെയ്യുണ്ട്. നമുക്കത് ഇത് മുഴുവൻ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് 250 ഗ്രാം നെയ്യും ഇതിലേക്ക് തന്നെ വേണ്ടി വരും. ഇത് ഏകദേശം കണ്ടില്ലേ, ഒരു കളറൊന്നും മാറിയിട്ടുണ്ടായില്ല. ഇത്രയൊക്കെ ആകുമ്പോൾ ഇനി പിന്നെ ഇത് വെള്ളത്തിൽ കിടന്നിട്ട് തിളയ്ക്കുമ്പോൾ അത് ശരിയായിട്ട് വരും. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം, ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളം തണുക്കാൻ പാടില്ല. ആ തിളച്ചുകൊണ്ടിരിക്കുന്നത് ആ വെള്ളം അങ്ങനെ നമ്മളിതിലേക്ക് ഒഴിക്കണം. നമുക്ക് മുഴുവൻ ഒഴിക്കാം. ഏകദേശം ഒരു കണക്കിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കിത് മുഴുവനായിട്ട് ഒഴിക്കാം. ഇതപ്പോൾ വെള്ളത്തിൽ നല്ല നെയ്യൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്, നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ട്. ഈ നെയ്യ് വെള്ളം വറ്റിയിട്ട് നമ്മുടെ അരി ഏകദേശം ഒന്ന് പാകമായി വരും. ഇനിയിപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം ചിക്കൻ ഉണ്ടാക്കാം. അതിൽ നമുക്ക് ആദ്യമായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഏകദേശം 2-3 സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടായാൽ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് വറുത്ത് ചിക്കനിലൊന്ന് പുരട്ടി വയ്ക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. ഇതിപ്പോൾ ഞാൻ കാശ്മീരി ചിക്കൻ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ചിട്ടു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മസാല ഒക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കുന്നത്. പെട്ടെന്ന് കരിയും, അതുകൊണ്ടാണ് അത് ഓഫ് ചെയ്തത്. ഇത് ഇളക്കിയിട്ട് ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിക്കനിലൊന്ന് പുരട്ടി വയ്ക്കാം. നമ്മൾ ഈ ചിക്കനിലേക്ക് ആ മസാലയ്ക്കൊന്ന്
പിടിച്ചു. ഞാൻ പറഞ്ഞില്ല നമ്മൾ മൊത്തം ഉപയോഗിക്കുന്ന മസാല ഇതിൽ കൂട്ടുന്നില്ല, കുറച്ച് നമ്മൾ കൂട്ടി വയ്ക്കുന്നുള്ളൂ. അതൊന്ന് നന്നായിട്ട് കൂട്ടി നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഉപ്പ് ചേർക്കണം? ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട. ഇനി നമ്മുടെ റൈസ് ഏകദേശം ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇതിലെ വെള്ളം ഒന്നും കൂടി ഇരുന്നൊന്ന് വറ്റുമ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്കിതൊന്നിങ്ങനെ ഇളക്കി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മളവിടെ അണ്ടിപ്പരിപ്പും മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുക്കുക. നല്ലോണം ഇളക്കി എല്ലാം കൂടെ യോജിപ്പിക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഇത് കണ്ടോ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി. ഇത് നമ്മൾ ആദ്യം ഒന്ന് മാറ്റി വെക്കും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ വെളുത്തുള്ളിക്ക് ഇഞ്ചിക്ക് ഒരു പച്ച ചൊയ വരും. അത് ഇഷ്ടപ്പെടാത്തവരായിരിക്കും അധികം. അപ്പോൾ ആ ചൊയ നമുക്ക് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരുമിച്ചിടാം. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 2-3 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം നമ്മുടെ സവോള ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴണ്ടി വരാൻ നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം. അപ്പോൾ കല്ലുപ്പ് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ പൊടിയുപ്പാണ് ചേർക്കുന്നത്. സവോള ഏകദേശം ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി കൂടെ ഇടാം. തക്കാളി ഒരു 2-3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ടു. ഗ്രേവി അനുസരിച്ച് തക്കാളി വേണമെങ്കിൽ കൂടുതലിടാം. പിന്നെ ഒരു 6 പച്ചമുളക്, അങ്ങനെ നടു കീറിയ പച്ചമുളക് 6 എണ്ണം അത് ഒരുമിച്ച് അതിലേക്കിടാം. ഇതിൽ തീ കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അത് മറ്റേ എരിവ് കുറവും പിന്നെ ഒരു കളർഫുള്ളായി കിട്ടാനാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഒരു 3 സ്പൂണോളം കാശ്മീരി ചില്ലി. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് കൂട്ടിയിടാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ചിക്കൻ മസാല ഒരു 2 ടീസ്പൂണാണ് 2 ടീസ്പൂണാണ് ചിക്കൻ മസാല ഇടാം. ഇത്രയാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഇടാം. ഇട്ടിട്ട് നമ്മൾ സിമ്പിൾ തന്നെയാണ് ഇടുന്നത്. നമ്മൾ നല്ലോണം ഇത് നമ്മൾ കുറച്ച് എണ്ണയാണ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ നല്ല മസാല പിടിച്ചിട്ട് നമ്മൾ ഈ ചിക്കൻ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇടാം. വെക്കാം. നമ്മളിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് ഗ്രേവി ആയിക്കോളും. അപ്പോൾ ഗ്രേവിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്കപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, പച്ചവെള്ളം ഒഴിക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ഈ നേരം കൊണ്ട് നമ്മുടെ നെയ്ച്ചോറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കലയാണ്, അതുപോലെ തന്നെ പ്രധാനമാണ് അത് സെർവ് ചെയ്യുന്നതും. അത് ഭംഗിയായി സെർവ് ചെയ്യുമ്പോഴാണ് നമുക്ക് കഴിക്കാനെന്ന് തോന്നുന്നത്. കാണുമ്പോൾ ഒരു ഭംഗി, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണം. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇതിലിപ്പോൾ നമ്മളിതിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സവോള നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ലെയർ നമ്മളിതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് സവോള, പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില,
നെയ്ച്ചോറ് സെറ്റ് ചെയ്തു. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ടാവണം. നമുക്ക് അടപ്പം തുറന്ന് നോക്കാം. അപ്പോൾ അതാ അതിൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ അത്യാവശ്യം ഗ്രേവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ വെളുത്തുള്ളിയും ഇഞ്ചി നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ വറുത്ത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതോടൊപ്പം ചെയ്യേണ്ട വേറൊരു കാര്യം കൊണ്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടി ഒന്നും കൂടെ ചൂടാക്കി നമുക്ക് ഒരു 2-3 ചെറിയ ഉള്ളി നമുക്കൊന്ന് അതിനൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി, അത് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിനൊരു ചെറിയ ഉള്ളിക്കൊരു വേറെ ടേസ്റ്റ് ആണല്ലോ, അതൊന്നും നമ്മൾ ചെയ്യുന്നതാണ്. അതിലേക്ക് നമുക്ക് ഈ ചെറുനാരങ്ങയുടെ പകുതി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുനാരങ്ങ അല്ലെങ്കിൽ നമുക്ക് ഒരു സ്പൂണ് തൈരോ അല്ലെങ്കിൽ നല്ല കട്ട തൈര്, കുറച്ച് പുളിയുള്ള തൈര്, അല്ലെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒക്കെ ചേർത്ത് കൊടുത്താലും മതി. ഈ ഇറച്ചിക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പുളിക്ക് വേണ്ടത്. അത് ചിക്കനൊക്കെ ഏകദേശം ആയി കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഏകദേശം 1 സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, മുളകൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ചിക്കൻ ആയിട്ടുണ്ട്. ഇതാ ബിനിത വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറ്, ചിക്കൻ കറി, സാലഡ്, പപ്പടം. ലോക്ക്ഡൗൺ കാരണം വേറൊന്നും കിട്ടാത്ത കാരണം നമുക്കിവിടെ പഴം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ വേണമെങ്കിൽ സേമിയോ പായസമോ അങ്ങനെ എന്ത് വേണമെങ്കിലും, സമയവും സന്ദർഭമൊക്കെ അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. 5 പേർക്കുള്ള വിഭവങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 1 മണിക്കൂറിൻ്റെ അടുത്താണ് നമുക്ക് സമയം എടുത്തത്. 1 മണിക്കൂറിനുള്ളിൽ നമ്മൾക്ക് 5 പേർക്കുള്ള വിഭവങ്ങൾ. ഇനി നമുക്ക് കഴിക്കാം. നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ കഴിച്ച ക്ഷീണത്തിലാണ് ഞങ്ങളിപ്പോൾ. നിങ്ങളും പരീക്ഷിച്ച് നോക്കണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ എമ്മി തോട്ട് സെഗ്മെൻറ്റ് ഇന്നിവിടെ സമാപിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.